ഗൈസ് ഫിയറ്റ് പുണ്ടോ ആണ് വണ്ടി. പുണ്ടോ പെട്രോളാണ് വണ്ടി. വണ്ടിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വണ്ടിൻ്റെ കംപ്ലയിൻറ്റ് കൂളൻ്റ് ലീക്കാവുന്നതാണ്. തെർമോസ്റ്റാറ്റിൻ്റെ വരുന്ന ഭാഗത്ത് പൈപ്പ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പൈപ്പ് കണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എൽബോ വരുന്നുണ്ട് ഇവിടെ പൊട്ടിയിട്ട്. ഈ റബ്ബർ ഹോസിൻ്റെ ഇവിടെ നിന്നാണ് ലീക്ക് വന്നത്. അപ്പോൾ ലീക്ക് ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. തെർമോസ്റ്റാറ്റ് കേസും വഴി വരുന്നതാണ് ഈ ഒരു റബ്ബറിൻ്റെ പീസ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് കുറേ ചൂടായിട്ട് ഒരു കട്ടി പോയിട്ടാണ് പൊട്ടിയത്, റിമിച്ച് പോയിട്ട് കൂളൻ്റിൻ്റെ ഇതിൽ ചൂടായിട്ട് പൊട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ കേസ് മൊത്തമായിട്ട് അയച്ചിങ് എടുക്കാം. കേസ് നമ്മൾ മൊത്തമായിട്ട് ഇങ്ങോട്ട് അയച്ചെടുക്കണം. ഇതിൽ ബോൾട്ട് ഉണ്ട്, അയച്ച് സെൻസർ അയച്ച്, ടെമ്പറേച്ചർ സെൻസറിൻ്റെ കപ്ലർ അയച്ച്, ഇതുപോലെ കൂളൻ്റ് റിസർവ് ടാങ്കിൽ നിന്ന് വരുന്ന ലൈനുണ്ട്. ഇത് അയച്ച് ഇതിപ്പോൾ റേഡിയേറ്ററിൻ്റെ ഇതുണ്ട്. റേഡിയേറ്ററിൻ്റെ വലിയ മെയിൻ ഹോസ് ഉണ്ട്. ഈ ഹോസും കൂടി അയച്ച് കഴിഞ്ഞാൽ ഈ തെർമോസ്റ്റാറ്റ് കേസ് മൊത്തമായിട്ട് അയച്ചെടുക്കണം. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നുണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൈപ്പാണ് ഇവിടുന്ന് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അയച്ചിട്ട് അത് റിപ്പയർ ചെയ്യുന്നതാണ്. തെർമോസ്റ്റാറ്റ് ഈ മൊത്തത്തിൽ മാറേണ്ട ആവശ്യമില്ല കേസ്. നമുക്കിവിടെ ഒരു മെറ്റലിൻ്റെ ഒരു പൈപ്പ് വെച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഫുള്ള് ഈ പൈപ്പ് മൊത്തം അഴിച്ചെടുത്തതിന് ശേഷം അതൊന്ന് റിപ്പയർ ചെയ്യും. അപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റിൻ്റെ കേസ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൊട്ടിയ ഭാഗം എന്ന് പറയുന്നത് പുറകിലാണ്. ഈ ഭാഗത്താണ് പൊട്ടിയിട്ടുള്ളത് കണ്ടോ, ഈ ഭാഗത്താണ് പൊട്ടിയിട്ടുള്ളത്. ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗം കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് ഉൾഭാഗത്ത് കണ്ടോ ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ് ഇവിടെ വരുന്നത്. ഇവിടെ കുറച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. അത് ആ പൈപ്പാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ബാക്കി പീസ് ഈ പൈപ്പിൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ. ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഈ ഭാഗത്ത് വന്ന് പൊളിഞ്ഞത്. ഇവിടെ തെർമോസ്റ്റാറ്റിൻ്റെ മറ്റേ ടെമ്പറേച്ചർ സെൻസർ വരുന്നുണ്ട്. ഇവിടെ തെർമോസ്റ്റാറ്റ് വാൾവ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓറിങ്ങൊക്കെ ഉണ്ട്. ഓറിങ്ങൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ പഴയതിനെ തിരിച്ചിടാം. ഇത് റേഡിയേറ്ററിൽ നിന്ന് വരുന്ന മെയിൻ ഹോസാണ് വരുന്നത്. ഇവിടെ റിസർവ് ടാങ്കിൽ വരുന്നത് ഈ പൈപ്പാണ്. റിസർവ് ടാങ്കിൽ വരുന്ന ഈ പൈപ്പിൻ്റെ എൻഡാണ് ഇവിടെ ഈ ഭാഗത്തേക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ ഇവിടുത്തെ ഭാഗം പ്ലാസ്റ്റിക് ഇവിടെ ഇത് മാത്രം പ്ലാസ്റ്റിക് വരുന്നത്. അപ്പോൾ ഈ ഭാഗം നമുക്ക് പുതിയ മെറ്റലിൻ്റെ ഒരു പൈപ്പ് ആക്കിയിട്ട് നമുക്ക് പുതിയത് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതുണ്ട് കണ്ടോ, ഇതൊരു മെറ്റലിൻ്റെ സെറ്റ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മളിവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ആയിരുന്നു. പ്ലാസ്റ്റിക് ഞാൻ പൈപ്പിൻ്റെ മേലെ അവിടെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതാ പൈപ്പിൻ്റെ മുകളിൽ ഇതാ നേരത്തെ ഉണ്ടായിരുന്ന സാധനം ഇതാണ് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഈ ടൈപ്പ് തന്നെ ഇവിടെ സെയിം. അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ പുറത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബാക്കി ഭാഗം ഉള്ളിലേക്കുള്ളതാണ് പൊട്ടിപ്പോയത്. ഉള്ളിലേക്കുള്ള ഭാഗമാണ് പൊട്ടിപ്പോയത്. ഇത് പ്ലാസ്റ്റിക്കാണ്, കുറച്ച് തിക്നെസ് കുറവാണ് ഈ ഉൾഭാഗത്തൊക്കെ. അപ്പോൾ കുറേ ചൂടായി എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂളൻ്റിൻ്റെ ചൂട് കൊണ്ട് അത് ഇങ്ങനെ ഡാമേജ് ആകുന്നതാണ്. അപ്പോൾ നമുക്കത് മാറ്റിയിട്ട് നമ്മളിത് പുതിയ സെറ്റാക്കിയിട്ടുണ്ടോ. മെറ്റലിൻ്റെ സാധനം തന്നെ കയറ്റിയിട്ടുണ്ട്. നല്ല ബോണ്ടലിട്ട് ത്രെഡ് ടൈപ്പ് ഇട്ട് ബോണ്ടലിട്ട് കയറ്റിയിട്ടുണ്ട്. ഇതിന് നമുക്കിനി വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാം. നമ്മൾ തെർമോസ്റ്റാറ്റിൻ്റെ വാൾവൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ വാൾവൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഓറിങ് ഒക്കെ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ടെമ്പറേച്ചർ സ്വിച്ച് കയറ്റി അതുപോലെ പൈപ്പെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയിലേക്ക് കയറ്റിയതിന് ശേഷം പൈപ്പെല്ലാം കണക്ട് ചെയ്യാം. എല്ലാ പൈപ്പും കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കയറ്റിയത് അവിടെ ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പഴയത് പൊട്ടിപ്പോയ ഭാഗത്ത് നമ്മൾ പുതിയ മെറ്റലിൻ്റെ ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്ത സാധനം. ഇത് അവിടെ ബോൾട്ടൊക്കെ ഇട്ട് കയറ്റി തെർമോസ്റ്റാറ്റ് കേസ് മൊത്തത്തിൽ കയറ്റിയിട്ടുണ്ട്. ഈ പമ്പ് ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടി നമ്മൾ ആ പൈപ്പിൽ ബോണ്ടൊക്കെ ഇട്ട് അതുപോലെ പൈപ്പിൽ പുതിയ ക്ലിപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ഹോസ് ക്ലിപ്പൊക്കെ വെച്ച് ഇത് നമ്മൾ പൊട്ടിപ്പോയ പൈപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലും കുറച്ച് ബോണ്ടൊക്കെ കയറ്റി പുതിയ ഹോസ് ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് അങ്ങനെ കയറ്റി കൊടുക്കണം. ഫുള്ളായിട്ട് ഇതങ്ങോട്ട് കയറ്റി കൊടുക്കാം. കയറ്റിയിട്ട് ഈ ഹോസ് ക്ലിപ്പ് അതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ അപ്പുറത്ത് അടുത്ത പൈപ്പ് ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ഇതാക്കി കഴിഞ്ഞാൽ ഈ ഒരു പൈപ്പും കൂടി കയറ്റി കൊടുക്കാം. അങ്ങനെ കൊണ്ടൊക്കെ തേച്ച് വെച്ച് പൈപ്പ് ലീക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യത്തെ പൈപ്പിനെ വേണ്ടി കുറച്ച് വണ്ണം കൂടുതലുണ്ട്. കുഴപ്പമില്ല, നമ്മൾ റബ്ബറിൻ്റെ പൈപ്പ് കയറിപ്പോകുന്ന കാരണം നമ്മളങ്ങനെ ചെയ്ത് കുറച്ച് ഹാർഡായിട്ട് തന്നെ ഇരുന്നോട്ട്. അതിന് വേണ്ടിയാണ് കുറച്ച് തടിയില്ല ചെയ്തത്. അപ്പോൾ പൈപ്പ് രണ്ടും കയറ്റി നമുക്ക് ഇനി ഈ ക്ലിപ്പും കൂടി ഇട്ട് ഇതുപോലെ ഈ റിസർവ് ടാങ്കിൽ നിന്ന് വരുന്ന ഈ ഒരു പൈപ്പും കൂടി ഇടണം. ശേഷം ഈ കപ്ലറൊക്കെ കൊടുത്ത് 2 കപ്ലറുണ്ട് കൊടുക്കാൻ. ടെമ്പറേച്ചർ സ്വിച്ചിങ് ഉണ്ട്. പിന്നെ അതുപോലെ താഴെ നിന്ന് വേറൊരു കപ്ലറും കൂടി ഉണ്ട്. രണ്ടും കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കൂളൻ്റൊക്കെ ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തെർമോസ്റ്റാറ്റ് വാൾവ് പിടിപ്പിച്ചതിന് ശേഷം പൈപ്പൊക്കെ പിടിപ്പിച്ച് റേഡിയേറ്ററിൻ്റെ പൈപ്പ് പിടിപ്പിച്ച് അതുപോലെ റേഡിയേറ്ററിൻ്റെ പൈപ്പ് അത് തെർമോസ്റ്റാറ്റിൻ്റെ നമ്മളെ പൊട്ടിപ്പോയ ഹോസ് ഉണ്ടല്ലോ അതൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ലീക്കൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ലീക്കൊന്നും അങ്ങനെ കാണുന്നില്ല. എന്തായാലും വണ്ടിയെ നമുക്കൊന്ന് ഓടിച്ചു നോക്കണം.
തെർമോസ്റ്റാറ്റിൻ്റെ പൈപ്പ് ഉള്ളിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ഇതിൽ ഇതായിട്ട് കാണുന്നില്ല, ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ കൂടെയാണ് കാണാൻ പറ്റും. ആ പുതിയ ഹോസ് ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഇട്ടിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് അങ്ങനെ കാണില്ല, ഏകദേശം കാണാം. കണ്ട ഇപ്പോൾ അത്ര അങ്ങോട്ട് ഇതായിട്ടില്ല. കൂളൻ്റെ ലെവലൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്, കൂളൻ്റെ ലെവൽ മാക്സിമത്തിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കും. നമ്മൾ തെർമോസ്റ്റാറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു. തെർമോസ്റ്റാറ്റിൻ്റെ കേസ് ഹൗസിങ് അതുപോലെ ആ പൈപ്പ് പൊട്ടിയതായിരുന്നു വർക്ക്. അപ്പോൾ അത് കൂളൻ്റൊക്കെ മാറ്റി കൂളൻ്റൊക്കെ പുതിയ ഒഴിച്ച് ചേഞ്ച് ചെയ്തു ശേഷം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് നോക്കുമ്പോൾ അപ്പോൾ ടെമ്പറേച്ചർ ഗേജിലൊക്കെ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നത് ടെമ്പറേച്ചറാണ്. ഇപ്പോൾ കറക്റ്റ് ആ മിനിമത്തിൽ തന്നെ കിടക്കുന്നുണ്ട്, കൂളൻ്റ് ഹൈ ആയിട്ടില്ല. അപ്പോൾ ഞാൻ വണ്ടിയുടെ പുറത്ത് വെച്ചിട്ട് വണ്ടി ലീക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഓവർ ഹീറ്റൊന്നും ഇല്ല. വണ്ടിയുടെ കൂളൻറ്റിൻ്റെ ലെവലും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഭാഗത്തൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ട്. കണ്ടോ, ലീക്കൊന്നുമില്ല. കൂളൻ്റെ ലെവലൊക്കെ കറക്റ്റാണ്. കൂളൻ്റെ ലെവൽ ഇതാ നേരത്തെ അത്രയും ഫുള്ളായിട്ട് ടോപ്പപ്പ് ചെയ്തത്, അതൊക്കെ കറക്റ്റായിട്ടുണ്ട്. ലീക്കൊന്നുമില്ല. ആ ഭാഗത്തൊക്കെ ചെക്ക് ചെയ്ത് ലീക്കൊന്നും കാണാനില്ല. ഇപ്പോൾ ലെവലൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.